إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله العظيم رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. تقبل الله നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരിപൂർണമായും ഞങ്ങൾക്ക് നീ മജ്‌ലിസിന് സ്വീകാര്യത നൽകണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ജീവിതം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മാതാപിതാക്കൾ ഖബറുകളിലുള്ളവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സു നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നീ അറിയുന്നവനാണ് അല്ലാഹ്. എല്ലാത്തിനും പരിഹാരം നൽകണേ അല്ലാഹ്. എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരണേ തമ്പുരാനെ. അല്ലാഹ്, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശമനം നൽകണേ നാഥ. രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ എല്ലാ വിധേനയുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സാമ്പത്തിക, മാനസികം, ശാരീരികം എല്ലാം നീ ദൂരീകരിച്ചു തരണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ, എല്ലാ വിധേനയുള്ള വിഷമങ്ങൾക്കും നീ മാറ്റം നൽകണേ അല്ലാഹ്. മോചനം നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളെ നീ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കല്ല റഹ്മാനെ.
അള്ളാഹുവേ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വീട് നൽകണേ അല്ലാ. തൊഴിൽ നൽകണേ അല്ലാ. വീടും പറമ്പും കച്ചവടമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ വീട്ടിലേക്കുള്ള വഴി നീ തുറന്നിട്ട് തരണേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും തട്ടി നീക്കണേ അല്ലാ. അള്ളാഹുവേ ഖൈറാത്തുകളൊക്കെ നീ അടുപ്പിച്ചു വരണേ അല്ലാ. ദുനിയാവിൽ ധാരാളം ആളുകൾ റഹ്മാനെ പടച്ച തമ്പുരാനെ പല വിധേനയുള്ള വിഷമങ്ങൾ പറഞ്ഞു ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങൾ അറിയുന്ന നാഥാ, എല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ. സന്തോഷങ്ങളും സമാധാനങ്ങളും അവരുടെ ഖൽബിൽ ഇട്ടുകൊടുക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ റഹ്മാനെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ നീ ഒരു മേഖലയിലും പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ ഞങ്ങളെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. آمين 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 برحمتك يا أرحم الراحمين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد والآل أهل البيت سلم.